സ്വാഗതം. അപ്പോൾ എല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സേഫായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തമിഴിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതേ ഗൈസ്, നമ്മളിന്നൊരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ചലഞ്ചൊന്നുമല്ല കേട്ടോ, സ്നീസിങ് ചലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ യൂട്യൂബ് ചാനലിൽ എവിടെ എടുത്ത് നോക്കിയാലും ഏതൊരു വീഡിയോ എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു കമൻറ്റാണ് സ്നീസിങ് ചലഞ്ച്, സ്നീസിങ് ചലഞ്ച്, സ്നീസിങ് ചലഞ്ച് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്നീസിങ് ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ചാനലിൽ ഞാൻ കുറേ സ്നീസിങ് ചലഞ്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്നീസിങ് ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു സംഭവം ആവശ്യമാണ്. ഈ ഒരു സ്നീസിങ് ചലഞ്ച് എന്നോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് ചകിരിനാര് വെച്ചിട്ടാണ് കേട്ടോ. കുറേ പേര് നമ്മളോട് കുറേ റിക്വസ്റ്റുകൾ പറയുന്നുണ്ട്. ഓരോ പൊടികളൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ രീതികളിൽ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ എന്നെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഏത് രീതിയിലാണോ, ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഏത് രീതി ചെയ്യുമ്പോഴാണോ അത് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചകിരിനാര് വെച്ചിട്ടാണ്. അപ്പോൾ ചകിരിനാര് പോയിട്ട് എടുക്കണം. പിന്നെ ഈ ഒരു സ്നീസിങ് ചലഞ്ച് ചെയ്യുന്നത് നമ്മൾ ഈ റൂമിൻ്റെ ഉള്ളിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടല്ല, നമ്മളിന്ന് വീടിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചലഞ്ച് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ചകിരിനാര് എടുക്കാൻ പോവാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്നീസിങ് ചലഞ്ച് ആരംഭിക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ചകിരിനാര് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ വീടിൻ്റെ ബേക്കിലാണ് ചകിരിനാരൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതേ ചെന്ന് നോക്കുമ്പോൾ അവിടെ വലിയൊരു ചക്ക എന്തൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക നമുക്ക് ആവശ്യമില്ല ഗൈസ്. ഇതേ ചകിരിനാര് എടുക്കാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുള്ള ചകിരിനാര് എടുക്കാം കേട്ടോ. 2-3 എണ്ണം അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതുകൊണ്ടാണ് തുമ്മൽ വരിക എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ കുറച്ച് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ചകിരിനാര് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചലഞ്ച് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചലഞ്ച് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചലഞ്ച് തുടങ്ങാം. ഫസ്റ്റ് ഞാൻ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ചലഞ്ച് വീഡിയോ ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ കുറേ സൗണ്ടും കാര്യങ്ങളൊക്കെ കാരണം എനിക്ക് അവിടെ വെച്ച് ചെയ്യാൻ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വേറെ സ്ഥലത്ത് വെച്ച് ചെയ്യാമെന്ന്. അപ്പം നമുക്കിനി അങ്ങോട്ട് പോകാമേ. ഹലോ, അപ്പോൾ നമ്മൾ ചലഞ്ച് വീഡിയോ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതേ ചകിരിനാര് എടുത്തിട്ടുണ്ട്. ഞാനപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. നോക്കാം.
അപ്പോൾ ഞാൻ സ്നീസിങ് ചാൻസൊക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം തുമ്മിയിട്ട് ഒരു പരിവായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തുമ്മലൊക്കെ തുമ്മിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചകിരിനരി കാണുന്ന പോലെ ആൾ ഭയങ്കര കേമനാണ്. മൂക്കിലേക്ക് ഇടുമ്പോഴേക്കും നമ്മൾ തുമ്മാൻ തുടങ്ങും. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് ഇത്രയും മാത്രം കമൻസ് വരുന്നുണ്ടോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. വരുന്നുണ്ട് ഗൈസ്. ഞാൻ കമൻറ്റൊക്കെ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. നമ്മളോട് സ്നീസിങ് ചാൻസ് ചെയ്യാൻ പറഞ്ഞിട്ട് വരുന്ന കമൻസൊക്കെ ഇതിനൊപ്പം കൊടുക്കുന്നതായിരിക്കും. നമുക്ക് കുറേ കമൻസ് വരുന്നുണ്ട് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇനിയും കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചലഞ്ചായി കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. ബാക്കിയുള്ള ചലഞ്ച് കുറേ ഇത് മാത്രമല്ല വേറെ ചലഞ്ചുകളും പറയുന്നുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ ആൾക്കാർ എൻ്റെ കൂടെ വേണം. അതില്ലാത്ത കാരണം തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ചലഞ്ച് കൂടി ആയതുകൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. ബൈ.